Hi friends, ellavarkum Susan recipe like a swagatham. Innu njan cheyan ponnu valare tasty aaya oru recipe aanu njan cheyan ponnu. Ee video ningal ellavarum avasanam vare kaanuka, oppam thanne video like cheyga, share cheyga, comment cheyga. Appol namukku video like poga. Innu njan vaattukappayum beef curryum kondana vekkan ponnu. Adinal vaattukappa njan kazhugi ready aaki vechikkana. അതുപോലെ ബീഫും കഴുകി റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇനി അതിന് വേണ്ടിയ സാധനം നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് വാട്ടുകപ്പ വയ്ക്കാം. അതിന് ഇഡലി പാത്രത്തിലാണ് ഞാനിത് വാട്ടുകപ്പ ഉപയോഗിക്കുന്നത്. അതിന് നമുക്ക് വെള്ളം ഒഴിച്ച് എണ്ണ ഒഴിക്കാം. കപ്പയ്ക്ക് ആവശ്യമുള്ള വെള്ളം, പരക്ക് ഒരുമാതിരി വേകാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കപ്പ അടുപ്പിലോട്ട് വയ്ക്കാം. ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് ഗ്യാസിലോട്ട് കപ്പ വയ്ക്കാം. കപ്പ വെച്ച് ആ സമയം കൊണ്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് കപ്പയ്ക്കുള്ള അരപ്പാണ്. ഒരു കപ്പ് തേങ്ങ, എട്ട് വെളുത്തുള്ളി. കാരണം കപ്പയാണ് ഗ്യാസ് കയറാതിരിക്കാൻ വേണ്ടി, ഗ്യാസ് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഏറെ അരച്ച് കപ്പയ്ക്ക് ഇടാം. ജീരകം കാൽ ടീസ്പൂൺ മതി. കാന്താരിമുളക് ആവശ്യത്തിന്, എരി വേണം, കപ്പയ്ക്കൊക്കെ എരി വേണമല്ലോ നമുക്ക്. അപ്പോൾ നാടൻ കാന്താരിമുളക് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഏറെ വെച്ച് അരച്ച് കപ്പയ്ക്ക് ഇടാം. അത് നമ്മൾ ഇനി ജാറിലോട്ടിടാം. കപ്പ വെന്തോന്ന് നോക്കാം. നമുക്ക് കപ്പ വെന്ത്, നമുക്കിനി ഊറ്റം, ഗ്യാസ് ഓഫ് ആക്കാം, എന്നിട്ട് കപ്പ ഊറ്റാം. കപ്പയ്ക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കപ്പയ്ക്ക് ആവശ്യമുള്ള അരപ്പ്, കറിവേപ്പില, ഉപ്പ്, നീരാണ് ഒഴിക്കുന്നത്. ഒന്ന് കുടഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വറ്റിച്ചെടുക്കാം. കപ്പയ്ക്കകത്ത് വെള്ളം പറ്റിയൊന്ന് നോക്കാം. ഓക്കെ, കപ്പയ്ക്കകത്ത് വെള്ളം പറ്റി. നമുക്കൊന്ന് ഇനി ഇളക്കാം, ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഓക്കെ, നമ്മുടെ വാട്ടുകപ്പ ഇളക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ബീഫിന് ആവശ്യമുള്ള സാധനം ഇട്ടെടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി രണ്ട് സ്പൂണ്,
ഗരം മസാല ഒരു സ്പൂൺ ഇത് എല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക ഒന്ന് ഇളക്കി കറിയാക്കി വെക്കാം പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് അത് ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് വെച്ച് കൊടുക്കാം ആദ്യം നമ്മളെല്ലാം കുറേച്ചെ ഇട്ട് കൊടുത്തൊന്ന് ആ ഇറച്ചിക്ക് അതിലുള്ള ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം എല്ലാം കുറേച്ചെ ഇട്ട് കൊടുത്ത് ഉപ്പി പൊരിച്ച് എടുക്കുന്നത് പിന്നെ നമ്മൾ മസാലയൊക്കെ ചെയ്യുമ്പോൾ ആ മസാലയ്ക്കകത്ത് ഇച്ചിരി ഏറെ മുളക് പൊടിയും ഒക്കെ ഇട്ട് പിന്നെ അത് വഴറ്റി നമുക്ക് കറിക്ക് കറിയായിട്ടെടുക്കാം ഇപ്പോൾ ഞാൻ കുറേച്ചെ ഇട്ടാണ് അത് ഉപ്പി പൊരിച്ചെടുക്കുന്നത് ആ ബീഫിലെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ബീഫിന് ആവശ്യമുള്ള സാധനങ്ങൾ സാമ്പാള രണ്ടെണ്ണം അരിഞ്ഞത് തേങ്ങാക്കൊത്ത് ഒരു കപ്പ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കറിവേപ്പില ഇനി നമുക്ക് ചീനം ചട്ടി ഗ്യാസിലോട്ട് വയ്ക്കാം എടുത്ത് കടു ഇട്ട് കൊടുക്കുക കടു പൊട്ടി കഴിഞ്ഞാൽ എണ്ണ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കും അതിൻ്റെ കൂടെ കറിവേപ്പിൽ ഇട്ട് കൊടുക്കാം ഇതൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് മൂപ്പിക്കാം തേങ്ങാക്കൊത്ത് മൂത്തു ഇനി നമുക്ക് സാവാള ഇട്ട് കൊടുക്കാം എൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്ത് കൊടുക്കും കറിവേപ്പില ഇപ്പം നമുക്ക് അതൊന്ന് വഴത്തിയെടുക്കണം നല്ലതൊന്ന് വഴറ്റണം വഴറ്റി ആ സാവാലൊക്കെ നല്ല വഴന്ന് ഇട്ടിട്ടണം അത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം അപ്പം നമ്മുടെ സാവാള വഴന്ന് വരുമ്പോഴേ നമുക്ക് ഇറച്ചി ബീഫ് പറ്റിയോ നോക്കാം നമ്മുടെ ബീഫ് പറ്റി നമുക്ക് ആ ഗ്യാസ് ഓഫാക്കാം ആദ്യം കുറേശ്ശെ മസാല ഒക്കെ ഇട്ട് ഉപ്പി പറ്റിച്ച് എടുത്തതാണിത് അത് വെന്ത് പറ്റിക്കഴിഞ്ഞ് നമുക്ക് സാവാളയെ തിരഞ്ഞെടുത്ത് പോകാം സാവാള റെഡിയായി നോക്കിയാലോ സാവാള നമുക്ക് വഴന്ന് ഇനി നമുക്ക് ആദ്യം നമ്മൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടാണ് ഉപ്പി പറ്റിച്ചത് അപ്പോൾ ഇനി എരി വേണമെങ്കിൽ ഇച്ചിരി കൂടെ നമ്മൾ ശകലം കൊണ്ട് നമ്മൾ ഓരോ സ്പൂൺ വേണമെങ്കിൽ ഇട്ട് കൊടുത്ത് നമുക്ക് ഇത് ലൂസാക്കി കറിയായിട്ടെടുക്കാം ഒരു സ്പൂൺ ഗരം മസാല അര സ്പൂൺ കുരുമുളക് പൊടി മുളക് പൊടി രണ്ട് സ്പൂൺ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഇട്ട് ഒന്ന് ഇളക്കാം ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കും ഇതൊന്ന് തിളപ്പിക്കണം തിളപ്പിച്ചിട്ട് നമ്മൾ ഉപ്പി പറ്റിച്ച് ഇറച്ചിക്കകത്തോട്ട് അല്ലെ ബീഫിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം ഇനി ചാറായിട്ട് അങ്ങനെ അരപ്പ് തിളച്ച് നമുക്കിനി അത് ബീഫിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം
വേകാനുള്ള ഈ ബീഫ് വേകാനുള്ള വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കണം. അത് ഇച്ചിരി കുറച്ചുകൂടി വേകാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചീന ചട്ടിക്കകത്തെ അരപ്പെല്ലാം കൂടെ ഒന്ന് കഴുകി ഒഴിക്കാം. ബീഫിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഒന്ന് വേകട്ടെ. വെന്ത് നമുക്ക് വെന്തിട്ട് ഇനി നമുക്ക് എടുക്കാം. അത് നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മുടെ ബീഫ് റെഡി ആയെന്ന് നോക്കാം. റെഡിയായി. നമുക്ക് കപ്പ കൂട്ടി കഴിക്കാനുള്ള എനിക്ക് ചാറൊക്കെ വേണം. ഇനി കപ്പയും ബീഫും ഒരു പാത്രത്തിലോട്ട് നമുക്ക് എടുക്കാം. വാട്ട് കപ്പയും ബീഫ് കറിയും റെഡിയായി. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.